മട്ടാഞ്ചേരിക്കുള്ള യാത്രക്കിടയിൽ ഞങ്ങളുടെ ബൈക്കൊന്ന് കേടായി. ഗൂഗിൾ മാപ്പിൽ നിന്നും തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പ് തപ്പിയെടുത്ത് അവിടെ എത്തി. അവിടുത്തെ മെക്കാനിക്കിനെ കണ്ട് ഞങ്ങളൊന്ന് ഞെട്ടി. വെറും 12 വയസ്സ് മാത്രം പ്രായം. പക്ഷേ കൊച്ചിയിലെ ബൈക്ക് റൈഡേഴ്സിൻ്റെ ചങ്കിടി പണിവൻ. ബുള്ളറ്റ് വരെ പുറത്തേക്കിട്ട് നിമിഷ നേരം കൊണ്ട് നന്നാക്കും ഈ കൊച്ചുമിടുക്കൻ. എൻ്റെ പേരാണ് ഗോശ്രീനാഥ്. ഞാൻ പഠിക്കുന്നത് കൊച്ചിൻ തിരുമല ദേവസ്വം TD സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ്. എൻ്റെ വീടിൻ്റെ താഴെ തന്നെയാണ് വർക്ക്ഷോപ്പ്. പിന്നെ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, പിന്നെ അനിയത്തി, പിന്നെ ചേട്ടൻ, പിന്നെ അമ്മുമ്മ, പിന്നെ അപ്പൂപ്പൻ, ഇതൊക്കെയാണ് എൻ്റെ കുടുംബം. എൻ്റെ അച്ഛൻ്റെ വർക്ക്ഷോപ്പിൻ്റെ പേരാണ് ശ്രീ ഗണേഷ് ഓട്ടോസ്. ഞാൻ 4 കൊല്ലമായി പണി ചെയ്യാൻ തുടങ്ങിയിട്ട്. 3ാം ക്ലാസ് തൊട്ടാണ് തുടങ്ങിയത്. അച്ഛന് ചെറുപ്പത്തിൽ തൊട്ട് അച്ഛന് സഹായിക്കാൻ തോന്നി. പിന്നെ അവിടെ അച്ഛൻ പണി ചെയ്ത് നോക്കി പിന്നെ പണി പഠിച്ച് ഇപ്പോൾ വലിയ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി. മെക്കാനിക് പണി എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് പാഷനായിട്ടാണ് തോന്നുന്നത്. ബൈക്കിൻ്റെ അടുത്ത് എനിക്ക് നല്ല ക്രേസ് ഉണ്ട്. ആദ്യമായിട്ട് പോകുന്ന വണ്ടി CD Deluxe ആണ്. അതിൻ്റെ ഓയിൽ ചേഞ്ചാണ്, പിന്നെ ചെയ്യേണ്ടതായിട്ട് ചെയ്യും. എൻ്റെ പേര് ബാബു എന്നാണ് എല്ലാവരും വിളിക്കുക. ശ്രീനിവാസൻ എന്ന ഒറിജിനൽ പേര്. ഞാൻ ശ്രീ ഗണേഷ് ഓട്ടോസ് പ്രൊപ്പറേറ്ററും കൂടിയാണ്. എൻ്റെ മകൻ ഗോശ്രീനാഥ് വഴി ഇപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോൻ 3ാം ക്ലാസ് മുതൽ തന്നെ ഇങ്ങനെ എൻ്റെ കൂടെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന് അതിനുശേഷം അവൻ ഓരോ പണികൾ ചെയ്യാൻ തുടങ്ങി. അവനൊരു പാഷനായിട്ട് എടുത്തിട്ടാണ് ഇത് കൂടെ വന്നത്. അപ്പം അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് പണി ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോൾ എല്ലാമായി എല്ലാ വർക്കും ചെയ്യാൻ തുടങ്ങി. cc ബൈക്കാണ് ഏറ്റവും പണി ചെയ്യാൻ ഈസിയുള്ളത്. സ്പോർട്സ് ബൈക്ക് എന്ന് പറഞ്ഞാൽ ഈ കിറ്റൊക്കെ അയക്കാനുണ്ടാവും. പിന്നെ ഇതിനെന്ന് പറഞ്ഞാൽ അധികം അയക്കാനൊന്നുമില്ല, നേരിട്ട് കാണാനൊക്കെ പറ്റും. R15 എന്നൊക്കെ ഇപ്പോൾ സ്പോർട്സ് ബൈക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിലൊക്കെ കയ്യേറില്ല. അതുകൊണ്ട് കിറ്റൊക്കെ അയക്കേണ്ടി വരും, മെഷീനൊക്കെ വേണ്ടി വരും അതിനൊക്കെ അയക്കാൻ. സ്പോർട്സ് ബൈക്കിൽ ഏറ്റവും അയക്കാൻ പറ്റിയ വണ്ടി KTM. R15 അയക്കാൻ കുറേ ഫൈബർ ആയതുകൊണ്ട് അതിന് കുറേ സ്ക്രൂ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ചെറിയ പണിയൊക്കെയാണ് അത്. ഇഞ്ചക്ടറൊക്കെയാണ് ആ വണ്ടി, അതിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ബുള്ളറ്റ് അയക്കാറുണ്ട്. ബുള്ളറ്റ് അയക്കുമ്പോൾ ഒരാളുടെ സഹായമൊക്കെ വേണം. നല്ല വെയിറ്റുള്ള വണ്ടിയല്ല, അതുകൊണ്ട് ഒരാൾ കൂടെ വേണം. എൻജിൻ പണി ചെയ്യുമ്പോൾ അത് അയച്ച് അതിൻ്റെ ഹെഡ് സിലിണ്ടർ അയച്ചെങ്കിൽ അതിൻ്റെ പിസ്റ്റണൊക്കെ ഫിറ്റ് ചെയ്യണം ആദ്യം. പിന്നെ ആ ഹെഡ് സിലിണ്ടറൊക്കെ കയറ്റും. എൻജിൻ പൊളിച്ചെങ്കിൽ അത് ആദ്യം ബാക്ക് സൈഡ് മുതൽ തുടങ്ങാം. ഇലക്ട്രിക് വർക്കൊക്കെ ചെറുതായിട്ട് ചെയ്യും. അതിൻ്റെ ലൈനൊക്കെ എന്തെങ്കിലും എലി കടിച്ച് വെച്ചെങ്കിൽ അത് ജോയിൻ്റ് ചെയ്യും. പിന്നെ ഇൻഡിക്കേറ്റർ ഒന്നും കത്തണില്ലെങ്കിൽ ആ ലൈന് നോക്കണം. ബോഡി പാർട്സൊക്കെ അയച്ച് നോക്കണം അതിൻ്റെ ലൈൻ എന്തായോ. അത് അയച്ച് നോക്കുമ്പോൾ ലൈന് കടിച്ച് കിടക്കണമെങ്കിൽ ബോഡി പാർട്സ് അയച്ച് പിന്നെ ലൈനൊക്കെ ഡയറക്റ്റ് എടുത്ത് സെറ്റ് ചെയ്യും. പിന്നെ രാവിലെ ഒരു 10:30 വരും ഇവിടെ. പിന്നെ ഒരു 8 മണിയാകുമ്പോൾ അമ്പലത്തിൽ കളിക്കാൻ പോകും. പിന്നെ കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ സ്കൂളിലെ ടീച്ചർമാരും സാറന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്. അച്ഛനും അമ്മയും വീട്ടിലുള്ള എല്ലാ ആൾക്കാരും സപ്പോർട്ടാണ്. ചേട്ടൻ വരും, ചെറിയ ചെറിയ പണിയൊക്കെ സഹായിക്കും. ചേട്ടൻ പിന്നെ +1 എത്തി പഠിക്കണം ചേട്ടൻ. ക്ലാസ് ഓൺലൈനാണ്. രാവിലെ 6:30 ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം വീട്ടിലിരുന്നിട്ട് അമ്പലത്തിൽ പോയിട്ടാണ് പണിക്ക് ഇറങ്ങുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ ഇവിടെ രാവിലെ ഇറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് ക്ലാസ്സിൽ പോകും, അറ്റൻഡ് ചെയ്യും. പിന്നെ ക്ലാസ് കഴിഞ്ഞ് കുറച്ച് നേരം ആകുമ്പോൾ പണിക്ക് ഇറങ്ങും. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് പാഷൻ പ്രോ ബൈക്ക് മൊത്തം പീസ് ചെയ്ത് പെയിൻ്റ് അടിച്ച് വയറിങ് കിറ്റൊക്കെ കയറ്റി ഇഞ്ചിൻ സെറ്റ് ചെയ്ത് പിന്നെ ടാങ്ക് കയറ്റി അത് മൊത്തം സെറ്റ് ചെയ്തിട്ട് വണ്ടി റെഡിയാക്കി പുറത്തിറക്കി. പിന്നെ ആരുമില്ലാണ്ടാണ് ആ വണ്ടി മൊത്തം സെറ്റ് ചെയ്തത്. എൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ ഇവിടെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ സഹായിക്കാൻ തോന്നി. അച്ഛനെ സഹായിക്കാൻ വന്ന് ഒരു 3ാം ക്ലാസ്സിലായപ്പോൾ പണിക്കിറങ്ങി ഇവിടെ. പിന്നെ അച്ഛന് പണി ചെയ്യണം നോക്കിയിരുന്ന് പണി ചെയ്യാൻ തുടങ്ങിയാണ്. ഇപ്പോൾ എല്ലാ വണ്ടിയും പണി ചെയ്യും. ഓരോ കാര്യങ്ങൾ സംശയമുള്ള കാര്യങ്ങളൊക്കെ അവൻ എന്നോട് ചോദിച്ചിട്ട്
പോലും ചെയ്യും. അത് കൂടാതെ അവൻ്റെ സാറന്മാരായാലും ടീച്ചർമാരായാലും അവൻ്റെ സുഹൃത്തുക്കളായാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ കൊച്ചിൻ തിരുമല ദിവസം അമ്പലത്തിൻ്റെ വടക്ക് വഴി ആണ് നമ്മൾ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ ഏത് വണ്ടി പിടിക്കാനൊക്കെ എൻ്റെ സഹായം ആവശ്യമായിരുന്നു. ഇപ്പോൾ അവൻ്റെ ആ സ്വന്തമായ ഓരോ കഴിവ് കൊണ്ട് തന്നെ ആരുടെ ആവശ്യമില്ലാതെ തന്നെ ഓരോ വണ്ടി പണിയാനും ആൾക്കാർ വരുമ്പോൾ അത് മാനേജ് ചെയ്യാൻ അവന് കഴിവുണ്ട്. ഇപ്പോൾ ഏത് സ്പോർട്സ് ബൈക്കിലെല്ലാം ചെയ്യാനും ഒരു ചിരിയോടുകൂടി മാത്രം അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഏത് വണ്ടി വന്നാലും നോന്നൊരു വർത്താനം പറയാറും ചെയ്യാറൊന്നുമില്ല. എന്ത് കാര്യങ്ങളായാലും നല്ല ഈസി ആയിട്ട് നല്ല പറഞ്ഞ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് അയാൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതേപോലെ സ്പോർട്സ് ബൈക്കായാലും മറ്റുള്ള ബുള്ളറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളായാലും ആദ്യം വന്ന് ഗോശ്രീനാഥ് എന്താണെന്ന് എല്ലാവരും അന്വേഷിക്കാറുള്ളൂ. എല്ലാവർക്കും അവൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ ബാബുച്ചേട്ടൻ കുറച്ച് റെസ്റ്റ് എടുത്തു, അവനാണത് ഇപ്പോഴത്തെ താരം എന്നൊക്കെ പറഞ്ഞാൽ കംപ്ലീറ്റ് ആൾക്കാർ വന്ന് അവനെ കൊണ്ട് തന്നെ എല്ലാ പണിയും ചെയ്യിക്കാറുണ്ട്. പിന്നെ ഓരോ വണ്ടി വരുമ്പോൾ അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടിൽ അയാൾ ഓരോന്നും ചെയ്യാറുണ്ട്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എന്നെ വിളിക്കും, അതിന് ഞാൻ സഹായിച്ചു കൊടുക്കാറുമുണ്ട്. നാട്ടുകാരും അയൽവാസികളെല്ലാം താരതമ്യേന നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് എല്ലാവരും സംസാരിക്കാനും ചെയ്യാറുള്ളത്. മറ്റുള്ള ദേവസ്വം കമ്മിറ്റി ആയാലും കൊച്ചിൻ തിരുമല ദേവസ്വം കമ്മിറ്റി ആയാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നെ എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുള്ളൂ. ഗോശ്രീനാഥ് പണിയെടുക്കുന്നത് എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പിള്ളേർ ഏതായാലും മൊബൈൽ കിട്ടിയാൽ ഒരു മൂലക്കം അങ്ങോട്ട് മാറിയിരിക്കും. എൻ്റെ മകനായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, മൊബൈലോ മറ്റുള്ള കാര്യങ്ങളിലോ അവന് വലിയ താല്പര്യങ്ങളൊന്നുമില്ല. കാലത്തടിച്ച് പഠിപ്പ് കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ സഹായിക്കുക എന്നുള്ളൊരു പാഷൻ മാത്രമേ അവനുള്ളൂ. വേറെ മറ്റുള്ള ഹോബീസോ കാര്യം എൻ്റെ കൂടെ നടക്കുക, എൻ്റെ കൂടെ പണിയെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ. അച്ഛൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അച്ഛൻ്റെ കൂടെ തന്നെ നടന്ന് എല്ലാം ചെയ്യണം, എല്ലാം പഠിക്കണം എന്ന് അവൻ്റെ ആഗ്രഹം. പിന്നെ അവൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആവണം എൻ്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ എൻ്റെ കുറച്ച് കാലം കഴിഞ്ഞാൽ അവൻ ഒരു ഹൈടെക് വർക്ക്ഷോപ്പ് നടത്തി ജീവിച്ച് പോയിക്കോട്ടെ എന്ന് എൻ്റെ ആഗ്രഹം. ഇവിടെ സ്പോർട്സ് ബൈക്കായിട്ട് കുറേ ചേട്ടന്മാരൊക്കെ വരും. അവരെന്നെ അന്വേഷിച്ചിട്ടാണ് വന്നെ. അവർ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ പറയും, ചെയ്യണ്ടായിട്ടാണ്. പിന്നെ സൈലൻസറൊക്കെ മാറ്റാൻ വരും, മൺകാടൊക്കെ വേറെ പുതിയത് ഫിറ്റ് ചെയ്യാനൊക്കെ വരുമ്പോൾ ചോദിക്കും. വന്നിട്ട് അപ്പോൾ തന്നെ പറയും ശരിയാക്കി തരുമെന്ന് ചോദിക്കും. വണ്ടി വെച്ച് പോകണമെന്നാണ് പറയാറ്. ചേട്ടന്മാരെവിടെ എനിക്ക് അന്വേഷിച്ചിട്ടാണ് വരാറ് സ്പോർട്സ് ബൈക്കായിട്ട്. അവർ പറയണ പോലെ ഏത് പണി ഞാൻ ചെയ്ത് കൊടുക്കും. മൺകാട് പിന്നെ സൈലൻസറൊക്കെ മാറ്റാൻ ഇവിടെ ചേട്ടന്മാർ പറയാറുണ്ട്. അവർ വരുമ്പോൾ ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പോൾ ഞാൻ അവർ പറയണ പോലെ ചെയ്ത് കൊടുക്കും. എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എൻ്റെ മോന് 7ാം ക്ലാസ്സിലാണ് പഠിക്കണത്. അയാളുടെ അച്ഛനായ ഞാനും ഇവിടെ തന്നെയാണ്. ഞങ്ങൾ പണി, വീട്, അമ്പലം ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. നമുക്ക് രാഷ്ട്രീയമോ മറ്റുള്ള കാര്യങ്ങളോ അതിൻ്റെ പുറകിൽ നടക്കാനോ നേരമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പേരും പറഞ്ഞ് കയ്യിലെ ചരടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് നമ്മുടെ ഇതിൽ ഒരുപാട് പേര് പറയാറുണ്ട്. അത് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ഒഴിവാക്കണം. എൻ്റെ മോനെപ്പറ്റി ഒരുപാട് വീഡിയോസ് വരാറുണ്ട്. ആ വീഡിയോസ് വരുമ്പോൾ ഈ മറ്റുള്ള ആൾക്കാർ അവൻ്റെ രാഷ്ട്രീയവും മറ്റുള്ളവരും പറഞ്ഞ് ഈ അസഭ്യമായ കമൻറ്റ് എല്ലാവരും ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഒരു വിനീതമായ ഒരു അഭ്യർത്ഥന. ഇത് ഒരാളെ കാണുമ്പോൾ നമ്മൾ അളന്നിട്ട് അവൻ ഇതാണ് അതാണെന്ന് ഒരിക്കലും ചിന്തിച്ച് ഇങ്ങനെ പറയരുത്. അതൊരു മാന്യമായ ഒരാൾക്ക് ചേർന്ന സംഗതിയല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഒരു അപേക്ഷയായിട്ട് കണക്കുകൂട്ടി ഇതിന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.